Welcome to Chiku's Nest. Hi friends, ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ആയുർവേദ ഒറ്റമൂലിയാണ്. കുട്ടികൾക്ക് ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഒറ്റമൂലിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ആടലോടകം. ഇതാണ് ആടലോടകത്തിൻ്റെ ഇല. ഹായ് ഫ്രണ്ട്സ്, പിന്നെ വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതാണ് പനിക്കൂർക്ക അല്ലെങ്കിൽ ചുമക്കൂർക്ക എന്ന് പറയും. ഇതിൻ്റെ 2-3 ഇലകളും കൂടി എടുക്കണം. പനിക്കൂർക്കൊക്കെ എല്ലാവരും വീട്ടിൽ അവൈലബിൾ ആയിരിക്കുമല്ലോ. പിന്നെ വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മുയൽച്ചെവിയൻ എന്ന് പറഞ്ഞൊരു ഔഷധ സസ്യം. നമ്മുടെ പാടത്തിൻ്റെ സൈഡിലും പറമ്പിലൊക്കെ കിട്ടും. ഇതാണ് മുയൽച്ചെവിയൻ. കണ്ടോ, ഇതാണ് മുയൽച്ചെവിയൻ എന്ന് പറഞ്ഞ ചെടി. മുയലിൻ്റെ ചെവി പോലെ ഇരിക്കണ കൊണ്ടാണെന്ന് തോന്നുന്നു മുയൽച്ചെവിയൻ എന്ന് പേര് വന്നത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. മുയൽച്ചെവി വേരോടെയാണ് എടുക്കേണ്ടത്. എല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. നന്നായി വാഷ് ചെയ്യണം, കാരണം കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. കഴുകി വെച്ച ഇലകളൊക്കെ കൂടി നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. മുയൽച്ചെവിയനാണിത്. ഇത് നമ്മൾ വേരോടുകൂടിയാണ് എടുക്കുന്നത്. പഴയൊരു ഇഡ്ഡലി ചെമ്പാണ്. നമുക്ക് നല്ല ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവിയാക്കി എടുക്കാം. തുളസിയും ആടലോടകത്തിൻ്റെ ഇലയും പനിക്കൂർക്ക അല്ലെങ്കിൽ ചുമക്കൂർക്ക, മുയൽച്ചെവിയനാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമ്മുടെ വീട്ടിലെ പറമ്പിലും പാടത്തിൻ്റെ സൈഡിലൊക്കെ കിട്ടും. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. നമുക്ക് നന്നായി ഒന്ന് മൂടി വയ്ക്കാം. ഇഡ്ഡലി ചെമ്പിൽ നിന്ന് നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.